ശ്വാസകോശത്തിൽ നിന്നും സൈനസിൽ നിന്നും കഫം കംപ്ലീറ്റായി ഇളകി പോകുന്നതിന് ഏറ്റവും ഫലപ്രദമായ 3 ടിപ്സ് പറഞ്ഞു തരാം. 1. ആവി പിടിക്കുന്നതിനുള്ള ആയുർവേദ ഡ്രോപ്സ് ഉപയോഗിച്ച് 2 നേരം നന്നായി സ്റ്റീം ചെയ്യുക. 2. വെളുത്തുള്ളി 4 അല്ലി, ഇഞ്ചി 1 കഷ്ണം, തുളസിയില 6, പനിക്കൂർക്കയില 1, മഞ്ഞൾ 1 പിഞ്ച് ഇവ ചേർത്ത് നന്നായി തിളപ്പിക്കുക. ഇളം ചൂടോടെ 1/2 ഗ്ലാസ് എടുത്ത് ചെറുനാരങ്ങ നീര് ചേർത്ത് കുടിക്കുക. പകൽ പല പ്രാവശ്യമായി കുടിക്കാവുന്നതാണ്. 3. കുരുമുളക് 10 ഗ്രാം, ചുക്ക് 10 ഗ്രാം, നല്ല ജീരകം 20 ഗ്രാം, പനങ്കൽക്കണ്ടം 20 ഗ്രാം ഇവ നന്നായി പൊടിക്കുക. ചെറിയ ബൗളിൽ ഈ പൊടി 3 സ്പൂൺ എടുത്ത് തേനും ചെറുനാരങ്ങ നീരും ചേർത്ത് മിക്സ് ചെയ്യുക. പല പ്രാവശ്യമായി അല്പാൽപം വീതം അലിയിച്ചിറക്കുക. കഫക്കെട്ട് മാറുന്നത്ര നാൾ ഇവ കഴിക്കാവുന്നതാണ്. മറ്റേത് ചികിത്സാരീതി തുടരുന്നതിനോടൊപ്പവും ഇവ കഴിക്കാവുന്നതാണ്. കാരണം ഈ പറഞ്ഞവയെല്ലാം നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുന്നവ തന്നെയാണ്.